ഒരു വെജൈനൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം പതുക്കെ യൂട്രസ് താഴേക്ക് ഇറങ്ങി വരുന്ന പോലെ ഫീൽ ചെയ്യുന്നു. താഴെ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നു. അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴത്തേക്കും യൂറിൻ പോകുന്നു. യൂറിൻ അറിയാതെ പോകുന്നു. അപ്പം ഇവരെ ഡോക്ടറെ കണ്ടപ്പം നമുക്കിപ്പം സർജറിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ജസ്റ്റ് എക്സസൈസ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഇറ്റ്സ് നോട്ട് വർക്കിംഗ്. അപ്പം ഇങ്ങനത്തെ പേഷ്യൻസിന് വളരെയധികം ഡിസ്ട്രെസ്ഡ് ആണ് അവർ. അപ്പോൾ അവർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഓഫർ ചെയ്യാനായിട്ടുണ്ടോ? ഉറപ്പായിട്ടും. ആക്ച്വലി ക്വാളിറ്റി ഓഫ് ലൈഫിനെ വല്ലാണ്ട് ഇത് ബാധിക്കും. നമുക്ക് ഓഫർ ചെയ്യാനായിട്ട് സർജറി എന്ന് പറഞ്ഞാൽ ഗ്രേഡ് 3 ഡിസീസ് ആകുമ്പോൾ മാത്രമേ ഉള്ളൂ. അതായത് യൂട്രസ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു, മൂത്രസഞ്ചി നല്ല രീതിയിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നു, എല്ലാ സമയത്തും മൂത്രം പോകുന്നു. ഗ്രേഡ് 3 ഡിസീസിൽ മാത്രമേ നമ്മൾ സർജിക്കൽ ഓപ്ഷൻസ് ഉള്ളൂ. ഇതിനൊക്കെ സർജിക്കൽ മാനേജ്മെന്റ് നിലവിലുള്ളൂ. പക്ഷേ എനർജി ബേസ്ഡ് ഡിവൈസസ് വെച്ചിട്ട് ഗ്രേഡ് 1, ഗ്രേഡ് 2 ഡിസീസ് വിച്ച് ഇസ് അഫക്റ്റിംഗ് ദ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇഫക്റ്റീവ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ ഇന്ന് സൗകര്യമുണ്ട്. അത് എന്താണെങ്കിലും വലിയൊരു പോപ്പുലേഷന് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും അവരുടെ വർക്ക് പ്ലേസിലൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് അവർക്ക് വർക്ക് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും.